എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കെ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ലാബ് അസിസ്റ്റന്റ് കേരള വാട്ടർ അതോറിറ്റി രണ്ടാമത്തെ ബാച്ച് December 1 ആരംഭിക്കുന്നു. അപ്പം December 1 നമ്മൾ രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ബാച്ച് November 30 എൻ്റെ അഡ്മിഷൻ എല്ലാം ക്ലോസ് ചെയ്തു. ഇപ്പോൾ സെക്കൻഡ് ബാച്ചിലേക്കാണ് കുട്ടികളെ എടുക്കുന്നത്. അപ്പോഴേ ഫസ്റ്റ് ബാച്ചിനും സെക്കൻഡ് ബാച്ചിനുമായിട്ട് December 1 സ്റ്റഡി പ്ലാൻ, ഫസ്റ്റ് ബാച്ചിനും സെക്കൻഡ് ബാച്ചിനും സെയിം സ്റ്റഡി പ്ലാനാണ് കൊടുത്തേക്കുന്നത്. അതിന് ചെറിയൊരു മാറ്റം വരാൻ കാര്യം, ഞങ്ങൾ ഫസ്റ്റ് ബാച്ചിന് ഓരോ വീക്കിലും 2 ചാപ്റ്റർ വെച്ചാൽ പഠിക്കാൻ കൊടുത്തത്. ഒന്നിൽ ഒരു ഫിസിക്സും, ഫിസിക്സിലൊരു ചാപ്റ്റർ, ഒരു കെമിസ്ട്രി ചാപ്റ്റർ, അല്ലെങ്കിൽ ഒരു സുവോളജി, ഒരു ബോട്ടണി, അങ്ങനെ 2 ചാപ്റ്റർ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് ഏകദേശം 5-6 മണിക്കൂറോളം വീഡിയോ ക്ലാസ് തന്നെ കാണേണ്ടി വരുന്നു. അതിന് ലൈവ് സെക്ഷൻ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നു. എക്സാം അറ്റൻഡ് ചെയ്യാനൊരു ബുദ്ധിമുട്ട്, പഠിക്കാത്തത് കൊണ്ട് തന്നെ പല ഉദ്യോഗാർത്ഥികളും പറഞ്ഞ കാര്യമാണ്, ഈ പഠിക്കാത്തതുകൊണ്ട് എക്സാം എഴുതാൻ ബുദ്ധിമുട്ട് വരുന്നു. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് മാർക്ക് ഏറ്റവും കുറവ് വരുമല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു നോട്ടിഫിക്കേഷൻ വന്നതല്ലേ ഉള്ളൂ, പതുക്കെ തുടങ്ങാം, പയ്യെ തിന്നാൽ പനയും തിന്നാമെന്നല്ലേ, പതുക്കെ തുടങ്ങാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് December 1 സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കൃത്യമായിട്ട് പറയട്ടെ, December 1 സ്റ്റഡി പ്ലാനാണ് ഫസ്റ്റ് ബാച്ചിനും സെക്കൻഡ് ബാച്ചിനും ഒരേ കണക്കാണ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് ടോപ്പിക്സ് പറയുന്നുണ്ട്, എക്സാം ഡേറ്റും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റിവിഷൻ ഉൾപ്പെടെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പറയട്ടെ, റിവിഷൻ ഉൾപ്പെടെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ജനറ്റിക്സും എവല്യൂഷനും സുവോളജിയിലെയാണ് നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത്. 3-12 എക്സാം വരുന്നത്. പിന്നീട് ബയോടെക്നോളജിയാണ്, അത് ബോട്ടണിയിലെ ടോപ്പിക്കാണ്, അത് 10-ാം തീയതി എക്സാം വരുന്നു. പിന്നീട് സോളിഡ് സ്റ്റേറ്റ്, കെമിസ്ട്രിയിലെ സോളിഡ് സ്റ്റേറ്റ് ആണ്, അത് 17-ാം തീയതി എക്സാം വരുന്നു. ഡുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻസ് ആൻഡ് മാറ്റർ ആണ് ഫിസിക്സിൽ വരുന്ന ടോപ്പിക്, 24-ാം തീയതി. പിന്നീട് വരുന്ന അടുത്ത ഞായറാഴ്ച വേറെ പ്രത്യേകിച്ച് ടോപ്പിക്സ് ഒന്നുമില്ല. ഫിസിക്സിലെയും കെമിസ്ട്രിയിലെയും സുവോളജിയിലെയും ബോട്ടണിയിലെയും ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച നിങ്ങൾക്ക് 100 മാർക്കിൻ്റെ ഒരു മോഡൽ എക്സാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, 100 മാർക്ക് എന്ന് പറയുന്നത് മാക്സിമം ക്വസ്റ്റ്യൻസ് കവർ ചെയ്യുന്ന രീതിയാണ്. 100 ഇല്ലെങ്കിൽ ചിലപ്പോൾ 50 മാർക്കായിരിക്കും, കാര്യം ചാപ്റ്റർ എണ്ണം കുറവല്ലേ. ഒരു 10 ചാപ്റ്റർ 100 എണ്ണം നമുക്ക് ഡിസ്പ്ലേസ് ഉണ്ടാക്കാം. അപ്പം ഒരു 50 മാർക്കിൻ്റെ ഒരു മോഡൽ എക്സാം ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായി പഠിക്കണം, ഒരു കോഴ്സ് ജോയിൻ ചെയ്ത് കൃത്യമായി പഠിക്കണം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിലുണ്ട്. അപ്പോൾ ഈ ആപ്പിലുണ്ടോ എന്ന് നോക്കാൻ നിങ്ങൾ പർച്ചേസ് ഒന്നും ചെയ്യണ്ട. ഈ കോഴ്സ് വില കൊടുത്ത് വാങ്ങാൻ തന്നെ എന്തൊക്കെയാണ് മാസ്റ്റർ കെ അക്കാഡമി കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ആപ്പിൽ കൂടെ കയറി അറിയാൻ സാധിക്കും. ഒരു പോലും പേ ചെയ്യേണ്ട, കണ്ടന്റ് നോക്കിയാൽ മതി. കോഴ്സ് എടുക്കുന്നു, കണ്ടന്റ് നോക്കുന്നു, അപ്പോൾ അറിയാൻ പറ്റും എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന്. ഈ വീഡിയോ ക്ലാസ് എല്ലാം ഇപ്പം നോക്കി അറിയാൻ പറ്റും, എല്ലാ ആപ്പിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ജോലിയുള്ളതായിക്കോട്ടെ, മറ്റ് എൻഗേജ്മെൻറ്റ്സ് ഉള്ളവരായിക്കോട്ടെ, നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ചാപ്റ്റർ ഒരാഴ്ച പഠിക്കുക, അതിന് എക്സാം എഴുതുക. ഒരേ ഈ മാസം അവസാനം വരുമ്പോഴത്തേക്ക് റിവിഷൻ ആയിരിക്കും. അപ്പോൾ ആ റിവിഷന് മൊത്തത്തിൽ എല്ലാം കൂടെ പഠിച്ച് ക്ലിയർ ചെയ്ത് എക്സാം എഴുതുക. റിവിഷൻ ഒന്നും ഇല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഒരിക്കലും ഒരു മത്സര കോമ്പറ്റീറ്റീവ് എക്സാമിന് ഉയർന്ന് റാങ്ക് വാങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളെ കൃത്യമായി മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, ഓരോ ടോപ്പിക്കും പഠിക്കാൻ തരുന്നുണ്ട്, അതിൻ്റെ ലൈവ് സെക്ഷൻ തരുന്നുണ്ട്, റാങ്ക് ലിസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടായിട്ട് മാസ്റ്റർ കെ അക്കാഡമി നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, ജോയിൻ ചെയ്യുക, ഒരു ചാപ്റ്റർ വെച്ച് പഠിക്കുക. കാര്യം 2024 January 1 ഈ 24 കലണ്ടർ പ്രഖ്യാപിക്കുമെന്നാണ് PSC പറഞ്ഞേക്കുന്നത്. ഒരു 6 മാസം ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ, +1 +2 സുവോളജി, ബോട്ടണി, കെമിസ്ട്രി, ഫിസിക്സ് ഇതെല്ലാം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചെറിയ ലാബ് റിലേറ്റഡ് ടോപ്പിക്സ് ഇല്ലേ, പല ഓൺലൈൻ സ്ഥാപനങ്ങളും ആദ്യം പഠിപ്പിച്ചതാണല്ലോ, നമുക്ക് പഠിക്കാം അത്. അതിനൊരു ക്ലാരിറ്റി വരണമെങ്കിൽ സിലബസ് തന്നെ വരണം. ഇപ്പോൾ ലാബ് റിലേറ്റഡ് ടോപ്പിക്സ് എന്തൊക്കെ പഠിക്കണമെന്ന് അറിയണമെങ്കിൽ ഒരു PSC തന്നെ ഓതറൈസ് ആയിട്ട് പുറപ്പെടുവിക്കുന്ന ഒരു ഇത് വേണം, സിലബസ് തന്നെ വേണം. എന്തായാലും 3 മാസം മുമ്പേ നോട്ടിഫിക്കേഷൻ കൺഫർമേഷൻ വരും, അപ്പോൾ തന്നെ സിലബസും വരും. നമുക്ക് ആ ലാബ് റിലേറ്റഡ് പഠിക്കാൻ 1 മാസം മാക്സിമം മതിയാകും. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ടോപ്പിക്സ് എല്ലാം കവേർഡ് ആകും. ആ 1 മാസം കൊണ്ട് ആ ടോപ്പിക്സും പഠിക്കും, നല്ല പക്കയായിട്ട് 2 മാസം നമ്മൾ റിവിഷൻ ചെയ്യും, എക്സാമിലേക്ക് പോകും. അപ്പോൾ ഫുൾ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക. മാസ്റ്റർ കെ അക്കാഡമിയിൽ നിന്ന് ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ 2-ാമത്തെ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാ ആശംസകളും. താങ്ക് യു.